ഹാരിസിന്റെ ബന്ധു റിയാസ് നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ റിയാസ്, ഞാൻ മനസ്സിലാക്കുന്നത് 13-ാം തീയതിയാണ് ഹാരിസ് മരിച്ചതെന്നുള്ളതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു, നേരത്തെ പരാതി കൊടുത്തിരുന്നതായി വിവരമുണ്ടായിരുന്നു, ആ കാര്യം ഒന്ന് പറയാമോ? തീർച്ചയായിട്ടും, കാരണം ഞങ്ങളടുത്ത് വന്നത് ആരിസ് ഇപ്പോൾ ക്ലിയർ ആണ്, നെക്സ്റ്റ് വീക്കിൽ നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് പോകാം, അതുകൊണ്ട് വീട്ടിലാണെങ്കിലും മറ്റേ ഓക്സിജൻ മാസ്ക് ഉണ്ടല്ലോ. ഹലോ. അതെ, ഓക്സിജൻ കോൺസെൻട്രേറ്റർ വേണം, അത് വാങ്ങാൻ പറഞ്ഞിരുന്നു. 70,000 രൂപയ്ക്ക് നിങ്ങൾ അത് വാങ്ങുകയും ചെയ്തു. അതെ അതെ, അത് വാങ്ങിക്കൊടുത്ത് ഇതെല്ലാം. പിന്നെ അന്നുവരെയും മാമോ ഞങ്ങൾ സംസാരിക്കുമായിരുന്നു, വൈഫുമായും സംസാരിക്കും, എല്ലാം ചെയ്യും. ഇന്ന് മരിക്കുന്നതിന്റെ അന്ന് 5:30 5:30 മാമോ വൈഫുമായിട്ട് വോയിസ് മെസ്സേജ് കഴിച്ചിരുന്നു, സംസാരിക്കുകയും ചെയ്തത് 5:30. 6:40 ആള് മരിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മെസ്സേജ് വരുന്നു. കാരണം അത്രയും ക്ലിയർ ആയ ആള്, ഞങ്ങൾക്ക് അന്ന് സംശയമുണ്ട്, സംശയം നിങ്ങൾ പറയുകയും ചെയ്തത്. ആ സംശയം വ്യക്തമാകുന്നതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് ഓക്സിജൻ ലഭിച്ചില്ല, ഓക്സിജൻ ട്യൂബ് കറക്റ്റ് ആയിട്ട് ആയിരുന്നില്ല, അതുകൊണ്ട് അദ്ദേഹം മരിച്ചു. കാരണം ഞങ്ങൾക്ക് വ്യക്തമായ മറുപടി ഹോസ്പിറ്റൽ അധികൃതർ തരാറില്ല. കാരണം ഞങ്ങൾക്ക് അവിടെ പോയി അന്വേഷിക്കാൻ പറ്റുന്നില്ല, കാരണം അവിടെ കോവിഡ് സെന്റർ ആണ്, അങ്ങോട്ട് ആരെയും കഴിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ചിലപ്പോൾ മെഷീനുമായി സംബന്ധിച്ചുള്ള വിഷയങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കടത്തിയില്ല അങ്ങോട്ട്. നേരെ സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യും, ഞങ്ങൾ അവിടെ നേരിട്ട് വരും എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഈ പൈസ കിട്ടിയതും. പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. ഇന്നലെ വന്ന മെസ്സേജ്, ഈ വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ സത്യത്തിൽ ഞങ്ങളെല്ലാം അടിഞ്ഞിരിക്കുക കുടുംബം. അഞ്ചരയ്ക്ക് ഭാര്യയുമായി സംസാരിച്ച ഹാരിസ് 6:40 മരിച്ചു. അപ്പോ ആ അസ്വാഭാവികതയെ കുറിച്ച് എങ്ങനെ മരിച്ചു എന്നാണ് അന്ന് ഡോക്ടർമാർ നിങ്ങളോട് പറയുന്നത്? എന്താണ് പെട്ടെന്നൊരു അത് പറഞ്ഞത്? ഈ കോവിഡിന്റെ പ്രത്യേകത, ഇങ്ങനെ പെട്ടെന്ന് ആള് ന്യൂമോണിയ കൂടി, അപ്പൊ ഈ കോവിഡിന്റെ ഈ അടുക്കള പ്രശ്നം പെട്ടെന്ന് മരിച്ചു എന്നുള്ളതാണ് കൊടുക്കുന്നത്. ഞങ്ങൾക്ക് അതുമായിട്ട് സംസാരിക്കാൻ പറ്റിയില്ല. പുള്ളി പിന്നീട് ഒരു വളച്ചൊടിച്ച സംസാരമാണ് സൂപ്രണ്ടിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്, ഹോസ്പിറ്റൽ ഡോക്ടർമാരെ ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പൊ ഈ നഴ്സിംഗ് ഓഫീസർ പറയുന്നതാണെങ്കിൽ ആ വീഴ്ച വരുത്തിയവരെ ഡോക്ടർമാർ സംരക്ഷിച്ചു തൽക്കാലം? തീർച്ചയായിട്ടും. ആ വോയിസിലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് അവരെ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും അവരുടെ ഉദ്യോഗസ്ഥരും അവരെ സംരക്ഷിച്ചു. അതെ, അതാണല്ലോ ആ വോയിസിൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോ ഇപ്പോൾ ഒരു പരാതി കൊച്ചി എറണാകുളം MP ഹൈബി ഈഡൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കൊടുത്തിരുന്നു, നിങ്ങൾ നേരത്തെ പരാതി കൊടുത്തു, ഇനി എന്താണ് തുടർ നടപടികൾ? ഇനി നമുക്ക് ഇപ്പൊ കളക്ടറും മുഖ്യമന്ത്രിയും കളക്ടറും ഞങ്ങൾ കുടുംബം പരാതി കൊടുക്കാൻ വേണ്ടി നിൽക്കാം. കാരണം ഇപ്പോ ഇനി ഇതാർക്കും ഉണ്ടാകാതിരിക്കുക. കാരണം ഇനി ഒരുപാട് ആളുകൾക്ക് ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് കിടക്കുന്നുണ്ട്, അവർക്കും അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവിച്ചുകൊണ്ടിരിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടു, ഇനി മറ്റുള്ള ആർക്കും ഇതേ അവസ്ഥ വരരുത്, അതേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. പിന്നെ ഇതിന് നിന്ന ഈ ജീവനക്കാർക്ക് കർശനമായ ശക്തമായ നടപടി സ്വീകരിക്കുക, അതേ ഞങ്ങൾ പറയാനുള്ളത്. അപ്പം ഇപ്പോ വിളിച്ചു പറയാനുള്ളത്. ഓക്കെ, നന്ദി റിയാസ്, ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയതിന്. എന്തായാലും ഹാരിസ് എന്നുള്ള രോഗി 5:30 ഭാര്യയുമായി ഫോണിൽ സംസാരിക്കുന്നു, 6:40 മരിക്കുന്നു. പിറ്റേന്ന് വാർഡിലേക്ക് മാറ്റാൻ പാകത്തിന് അദ്ദേഹത്തിന് ഓക്സിജൻ നിലനിർത്തുന്നതിന് വേണ്ടി ഒരു ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങാൻ പറഞ്ഞു. 70,000 രൂപയ്ക്ക് അത് വീട്ടുകാർ വാങ്ങുകയും ചെയ്തു. അപ്പോൾ ഇപ്പോൾ ഈ നഴ്സിംഗ് ഓഫീസറുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നപ്പോൾ മനസ്സിലാകുന്നത് വെന്റിലേറ്റർ ട്യൂബ് പോലും ശരിയായ രീതിയിലല്ല ഘടിപ്പിക്കുന്നത് എന്നുള്ളത് പല രോഗികളുടെയും മരണത്തിന് കാരണമാകുന്നതിന് അതിനൊരു ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ ഹാരിസിന്റെ സംഭവം പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സംഘം വരുന്ന പശ്ചാത്തലത്തിൽ കുറെ കൂടി ജാഗ്രത പാലിക്കണം. ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് ഡോക്ടർമാർ അത് പുറത്തു പറയാതെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്തു, ഇനി അങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നഴ്സിംഗ് ഓഫീസറുടെ ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. അതീവ ഗൗരവതരമായ ഒരു സാഹചര്യമാണ്. ഒരു മരണമുണ്ടായത് ചികിത്സാ പിഴവ് കൊണ്ടാണ്, പക്ഷേ അത് ഡോക്ടർമാർ മറച്ചു വെച്ചു എന്ന് പറയുക, ഇത്തരം സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തുക, ഇനി അത് ആവർത്തിക്കാതിരിക്കണമെന്ന് ഒരു വാട്സാപ്പ് സന്ദേശത്തിലൂടെ മാത്രം ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകുക എന്നുള്ള ഞെട്ടിക്കുന്ന വിചിത്രമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു.